മതം കാരണമുണ്ടാകുന്ന തീവ്രവാദം. അപ്പോൾ അത് നിങ്ങൾ ഏത് വശത്ത് നിന്ന് നോക്കുന്നു എന്നുള്ളതനുസരിച്ച് തീവ്രവാദി എന്ന് പറയുന്നത് ഒരു ലൂസ് ഡെഫിനിഷനായിട്ട് മാറും. ഈ സയൻസിന് ഇത്തരം തീവ്രവാദികളെ സൃഷ്ടിക്കാനുള്ള പൊട്ടൻഷ്യലുണ്ടോ? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? അത് എൻ്റെ ഞാൻ മനസ്സിലാക്കിയ സയൻസിന് അതിനുള്ള പൊട്ടൻഷ്യൽ ഇല്ല. പക്ഷേ എല്ലാവരും സയൻസിന് അങ്ങനെയാണ് മനസ്സിലാക്കിയതെന്ന് എനിക്കറിയില്ല. കാരണം നിങ്ങൾ എന്തിനു വേണ്ടി വാദിക്കുന്നു എന്നൊക്കെ ഉള്ളത് കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും സാഹചര്യങ്ങളും അയാളുടെ കൺവിക്ഷൻസും ഒക്കെ അനുസരിച്ചിട്ടാണല്ലോ ഉണ്ടാവുക. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന്, നമുക്ക് നമ്മുടെ ജീനോം സീക്വൻസ് ചെയ്യാൻ പറ്റുന്നു, അല്ലെ? നമ്മൾ ജീനോം സീക്വൻസ് ചെയ്യാൻ പറ്റുന്നൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് പല കാര്യങ്ങളും, നമ്മളെക്കുറിച്ചും ഇനി വരാൻ പോകുന്ന തലമുറയെക്കുറിച്ചും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ, പ്രവചിക്കാൻ പോലും പറ്റുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപയോഗിച്ച് സീക്വൻസ് ചെയ്യുകയും വീക്ക് ലിങ്ക്സിനെ ഒഴിവാക്കാനും തീരുമാനിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ സയൻറ്റിഫിക്കലി സൗണ്ട് ആയിട്ടുള്ളൊരു തീരുമാനമാണ്. അതായത് നിങ്ങൾ എന്ത് ചെയ്യുന്നു, വീക്ക് ലിങ്ക്സിനെ ഒഴിവാക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് പറ്റും, നല്ല കോൺട്രിബ്യൂട്ടിംഗ് ആയിട്ടുള്ള ഒരു ജനതയുള്ള രാജ്യമായിട്ട് രാജ്യത്തിനെ മാറ്റാൻ പറ്റും. ഭയങ്കര സയൻറ്റിഫിക് കൺവിക്ഷൻ ഉള്ള ഒരു ഭരണാധികാരി ഇങ്ങനെ ചെയ്യുകയാണെന്ന് വിചാരിക്കുക, എന്തായിരിക്കും അങ്ങനെ ഒരു സൊസൈറ്റിയെക്കുറിച്ച് എന്താണ് നിങ്ങൾ? കാരണം ഈ ഞാനിത് എടുത്തു ചോദിക്കാൻ കാരണം, ശാസ്ത്രമാവണം സമൂഹത്തിൻ്റെ എന്താ പറയുക ആധാരശില എന്നൊക്കെയാണ് ഞാനത് നേരത്തെ ഡിസോൺ ചെയ്ത്. അല്ല, ഈ കാലഘട്ടത്തിൽ ഇത് പ്രത്യേക മെൻഷനിങ് ആവശ്യമുള്ളതാണ്. ഇപ്പം ട്രംപ് എന്ന് പറയുന്ന ശാസ്ത്രവിരോധിയായിട്ടുള്ളൊരു മനുഷ്യൻ അധികാരമൊഴുകുകയും പകരം അധികാരത്തിലെത്തിയ മനുഷ്യൻ ഞാൻ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അധികാരം നടന്നത്. ഐ ബിലീവ് ഇൻ സയൻസ് എന്നാണ് ബൈഡൻ്റെ വാക്കുകൾ. ഓക്കെ, അപ്പോൾ അതൊരു പുതുയുഗത്തിൻ്റെ പിറവിയായിട്ടൊക്കെ ഫേസ്ബുക്കിൽ പലരും ആഘോഷിച്ചു, മലയാളികളായിട്ടുള്ള പലരും ഫേസ്ബുക്കിൽ ആഘോഷിച്ചു. ശാസ്ത്രം ഇങ്ങനെ വിശ്വസിക്കേണ്ട ഒന്നാണോ? അത് ശരിക്കും ചോദ്യം അവിടെയാണ്. കാരണം ഒരു വിശ്വാസത്തിൽ നിങ്ങൾ എത്തിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്തും ചെയ്യാം. അപ്പോൾ ശാസ്ത്രം വിശ്വസിക്കേണ്ട ഒന്നാണോ? ഐ ബിലീവ് ഇൻ സയൻസ് എന്നാണോ, ഐ ട്രസ്റ്റ് ഇൻ സയൻസ് ആണോ? ഈ മലയാളത്തിലെ വാക്കുകൾ അതിലേക്കാണ് വരാൻ വന്നത്. കാരണം ഈ വിശ്വാസം എന്ന വാക്കിന് ഇംഗ്ലീഷിൽ രണ്ട് തുല്യ വാക്കുകളുണ്ട്, രണ്ടെണ്ണെങ്കിലും ഉണ്ട്. ഒന്ന് ട്രസ്റ്റും ഒന്ന് ബിലീഫും ആണ്. ഇതിൽ ട്രസ്റ്റിൽ കുഴപ്പമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അത് നമുക്ക് ചില ഈ ട്രസ്റ്റ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചില മുൻ അനുഭവങ്ങളുടെയും മുൻ ധാരണകളുടെ അടിസ്ഥാനത്തിലേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഇന്ന് ഇപ്പോൾ പെട്ടെന്ന് കാണുന്ന ഒരാളെ വിശ്വസിക്കാൻ അല്ലെങ്കിൽ ട്രസ്റ്റ് ചെയ്യാൻ നിങ്ങളുടെ മുമ്പിൽ മാനദണ്ഡങ്ങളൊന്നുമില്ല. അവിടെ നിങ്ങൾക്ക് വിശ്വസിക്കാനേ പറ്റുള്ളൂ. തത്തുല്യമായ മലയാളം വാക്കില്ലാന്ന് തോന്നുന്നു. ആ അങ്ങനെ രണ്ടിനും ഒരുമിച്ച് നമ്മൾ വിശ്വാസം ഒന്നാണ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. അത് നമ്മുടെ ഭാഷയുടെ ഒരു പരിമിതി. നമ്മുടെ ഭാഷ എല്ലാ ഭാഷയ്ക്കും ഏതെങ്കിലുമൊക്കെ വാക്കുകൾ ഇത്തരം പരിമിതികളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ ട്രസ്റ്റിന് കുഴപ്പമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ നിങ്ങൾക്ക് സയൻസിന് ട്രസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സയൻസ് എന്താണെന്ന് അടിസ്ഥാനപരമായിട്ടെങ്കിലും കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞാലേ പറ്റുള്ളൂ. ഞാൻ പ്രതീക്ഷിക്കുന്നത് ജോ ബൈഡൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കും ആ വാക്ക് ഉപയോഗിച്ചതാണ്. ജോ ബൈഡൻ ബിലീവ് പക്ഷേ അത് ലൂസായിട്ട് ഉപയോഗിച്ചതാകാം. അത് നമ്മൾ ഉപയോഗിക്കുന്ന ബിലീഫ് ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പൊട്ടൻഷ്യൽ ഉണ്ട്. അവൻ അപ്പോഴും ഇപ്പോൾ നമ്മൾ നേരത്തെ ചോദിച്ചതുപോലെ ജീൻ സീക്വൻസിങ് ഒക്കെ ഉപയോഗിച്ചിട്ട് വീക്ക് ലിങ്ക്സിനെ ഒഴിവാക്കണമെന്നൊക്കെ ഒരാൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് നിലവിൽ ഇപ്പോൾ സയൻസ് കണ്ടുപിടിച്ചൊരു വിമാനം ഉപയോഗിച്ചിട്ട് ബിൻ ലാദൻ ഒരു ബിൽഡിങ്ങിലേക്ക് ഇടിച്ച് കയറ്റിയതുപോലെ ഞാൻ കരുതുന്നുള്ളൂ. അത് സയൻസിൻ്റെ കുഴപ്പമോ ആ വിമാനത്തിൻ്റെ മാനുഫാക്ചറേഴ്സിൻ്റെ കുഴപ്പമല്ല, അതിനെ ബിൻ ലാദൻ എങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നം. അതുപോലെ ഉപയോഗിക്കാം, സയൻസിനതൊന്നും പ്രിസ്ക്രൈബ് ചെയ്യുന്നില്ലല്ലോ. നിങ്ങൾ അതിനടുത്ത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതല്ലേ പ്രശ്നം. ഈ വാദത്തിൻ്റെ ഒരു ഒരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത്, സ്വാഭാവികമായിട്ടും ശാസ്ത്രം കൈകാര്യം ചെയ്യുമ്പോൾ മനുഷ്യരാണ്. അതെ അല്ലേ, മതം കൈകാര്യം ചെയ്യുന്ന മനുഷ്യരാണ്. മനുഷ്യരാണ് അല്ലേ. അതെ. അപ്പോൾ ഈ വാദം നിങ്ങൾ മതത്തിലേക്ക് എന്താ പറയുക ട്രാൻസ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ ഒരു? പക്ഷെ മതം ഇൻഹറന്റ്ലി ഡിസ്ക്രിപ്റ്റീവ് അല്ലല്ലോ, പ്രിസ്ക്രിപ്റ്റീവ് അല്ലേ. നിങ്ങൾ ഇങ്ങനെ ജീവിക്കണം, ഇങ്ങനെയാണ് കാര്യങ്ങൾ വേണ്ടത്, നിങ്ങൾ ഇതാണ് ചെയ്യേണ്ടത്, ഇത് ചെയ്യരുത് എന്നാണ് മതം പറയുന്നത്. സയൻസിൽ അങ്ങനെയൊന്നും ഞാൻ ഇത്രയും കാലത്ത് അനുഭവത്തിൽ ഞാൻ എങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മതത്തെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചിലയിടത്തെങ്കിലും അക്കൗണ്ടബിൾ ആക്കാം. സയൻസിനെ സയൻസ് ഒരു ടൂൾ മാത്രമായിരിക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു കൊലക്കുറ്റത്തിന് നിങ്ങൾ തോക്കിനെ കുറ്റം പറയുന്നവരല്ലേ ആവുള്ളൂ. ഉപയോഗിച്ച ആളുടെയാണല്ലോ മോട്ടീവ്, തോക്കിൻ്റെ അല്ല, തോക്ക് ഉപയോഗിച്ച ആളിൻ്റെയാണ്. അല്ലാതെ സയൻസ് കൂടുതൽ അറിയാമെന്നുള്ളത് കൊണ്ട് ഒരാളുടെ മോറൽ സൈഡിനെ ഒന്നും പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ ബാധിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ നമുക്ക് കെമിസ്ട്രിക്കാരനെ കൊണ്ട് ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ നിങ്ങളടുത്ത് പറയുന്നത് ഫ്രിറ്റ്സ് ഹേബറിൻ്റെ എക്സാമ്പിൾ. ഹേബർ പ്രോസസ് ആണ് കൃത്രിമ വളം ഉണ്ടാക്കാനും അതുവഴി ഒരുപക്ഷെ ഇന്നത്തെ പോപ്പുലേഷൻ എക്സ്പ്ലോഷൻ്റെ ഡിറ്റണേറ്റർ എന്നാണ് ആ ഇൻഡിമിനിഷനെ വിളിക്കുന്നത്. ആ കക്ഷി തന്നെയാണ് ലോകമഹായുദ്ധ കാലത്ത് ആൾക്കാരെ കൂട്ടക്കൊല ചെയ്യാനുള്ള വിഷവാതകം ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് രണ്ടുപേരുടെ നിന്ന് വരാം. നിങ്ങൾ അയാൾ ആ അറിവ് എന്തിനു ഉപയോഗിച്ചു എന്നുള്ളതാണ് അടുത്ത പ്രശ്നം, മാറ്റം. അങ്ങനെ നിങ്ങൾ നിങ്ങൾ വളരെ ഈസിലി ആ വിഷയത്തിൽ നിന്ന് ശാസ്ത്രത്തിന്റെ ജാമ്യത്തിലെടുത്തു. സത്യത്തിൽ ജാമ്യം എടുക്കാൻ ഞാൻ മനസ്സിലാക്കിയ ശാസ്ത്രത്തിനുള്ള സാധ്യതയില്ല. എന്റെ ദിലീപായിട്ട് ഇത് ചെയ്യില്ല എന്നാരൊക്കെ പറഞ്ഞതുപോലെ നിങ്ങളുടെ എക്സസീവ് സിനിമ റെഫറൻസിലേക്ക് ഞാൻ വരാം. പക്ഷെ അതിന് മുമ്പ് ഈ മതം ഉപേക്ഷിക്കൂ മനുഷ്യനാകൂ എന്നാണ് കേരളത്തിലെ ഒരു ക്യാമ്പയിൻ.
അപ്പോൾ മതം ഉപേക്ഷിക്കുന്നതോടുകൂടി നിങ്ങൾ 916 മനുഷ്യനായി മാറുകയാണ്. ഈ പ്രയോഗം എത്രത്തോളം ശരിയാണ്? കാരണം നിങ്ങൾ ശാസ്ത്രത്തിൽ ശാസ്ത്രവിശ്വാസിയാകും. അതിന് ചിലർ ഉദാഹരണമൊക്കെ പറയാം, സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ കണ്ടില്ലേ, അവിടെ മതമില്ല, മറ്റേ പള്ളികളെല്ലാം ബാറുകളായി. അപ്പോൾ അതോടുകൂടി എന്താ പറയുക, എനിക്കൊന്ന് ഈ അടുത്ത് ഏതോ ഒരു രാജ്യത്തിന്, ഞാൻ രാജ്യത്തിൻ്റെ പേര് മറന്നുപോയി, 95% അവിശ്വാസികളാണ്, അവിടുത്തെ ജയിലിലാരും ഇല്ല എന്നൊക്കെയുള്ള ആർഗ്യുമെൻറ്റ്സ്. അതായത് നമ്മൾ മതം ഉപേക്ഷിക്കുന്നതോടുകൂടി നമ്മളിൽ പിന്നെ കുറ്റവാസനകളൊന്നും ബാക്കിയുണ്ടാവില്ല എന്നാണ് ഈ വാദത്തിന് പിന്നിലുള്ള ഒരു കാര്യം. അപ്പോൾ അത് ഞാൻ പറഞ്ഞു, ഈ 2 ദിവസം മുമ്പ് അമ്മ മകനെ കൊല്ലുന്ന വിഷയത്തിലും അത് തന്നെയാണ് പറയുന്നത്, ഈ മതമാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത് എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് നിങ്ങളതിനെ റീഡ് ചെയ്യുന്നത്? ഈ ബേസിക്കലി അങ്ങനെയാണെങ്കിൽ ഞാൻ കാരണം ഞാനിപ്പം എനിക്കെന്തെങ്കിലും ഒരു രാജ്യത്തിൻ്റെ അധികാരം കിട്ടുകയാണ് എന്ന് വിചാരിക്കാം, കിട്ടാതിരിക്കട്ടെ, പക്ഷെ കിട്ടുകയാണെന്ന് വിചാരിക്കാം. അപ്പം ഇത് ശരിയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ആദ്യത്തെ കാര്യങ്ങളിലൊന്ന് ആരും മതം പ്രാക്ടീസ് ചെയ്യരുത് എന്ന് പറയേണ്ടതായിരിക്കുമല്ലോ. കാരണം ഒരു ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം ജയിലുകൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്ന അധിക ചിലവെങ്കിലും ഇല്ലാതാക്കാൻ പറ്റിയ ഒരു വലിയ കാര്യമല്ലേ? അപ്പോൾ എനിക്കത് അറിയാൻ വേണ്ടി തന്നെ ഞാൻ ചോദിക്കുകയാണ്, മതം ഉപേക്ഷിക്കുന്നതോടുകൂടി ഒരാൾ മനുഷ്യനാകുമോ? എൻ്റെ ടേക്ക് ഞാൻ ഒറ്റ സെൻറ്റൻസിൽ ആദ്യം പറഞ്ഞു തീർക്കാം, എന്നിട്ട് ഞാൻ അതിനകത്തൊരു വിശദീകരണത്തിലേക്ക് വരാം. നിങ്ങൾക്കൊരു നല്ല മനുഷ്യനാകുന്നതിന് വേണ്ടിയിട്ട് മതം ഉപേക്ഷിക്കുന്നത് പ്രയോജനം ചെയ്തേക്കും, പ്രയോജനം ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഈ പല ഡേഞ്ചറസ് പ്രിസ്ക്രിപ്ഷനും മതത്തിൻ്റെ പേരിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് ചിലപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യാതിരിക്കാൻ നിങ്ങൾക്ക് മതം ഉപേക്ഷിക്കേണ്ടി വരും. രണ്ടാമത്തേത്, സൊസൈറ്റികളെ തമ്മിൽ താരതമ്യം വരുന്ന പ്രശ്നം ഞാൻ അല്പം മാത്തമാറ്റിക്കലായിട്ട് പറയാം. അതായത് നമ്മൾ മാത്സിലെ ഡെറിവേറ്റീവ് എന്നൊരു സങ്കല്പമുണ്ട്, നിങ്ങൾക്കറിയാം, ഞാനത് കേട്ടോണ്ടിരിക്കുന്ന അല്ല, എന്നാലും പ്ലസ് ടു എങ്കിലും പഠിച്ചിട്ടുള്ള ഒരു അറിവാണ്. അപ്പോൾ കേട്ടോണ്ടിരിക്കുന്ന എല്ലാവർക്കും അത്രയും ധാരണ ഇല്ലാന്ന് ഞാൻ അല്പം ഒന്ന് വിശദീകരിക്കാം. അതായത് ഇപ്പം നമ്മൾ വൈ എന്ന് പറഞ്ഞൊരു ക്വാണ്ടിറ്റി എക്സിനെ അപേക്ഷിക്കുന്ന അല്ല, എക്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നൊരു ക്വാണ്ടിറ്റി, നമ്മൾ ഇൻഡിപെൻഡൻ്റ് നിന്ന് ഡിപ്പെൻഡൻറ്റ്, വൈ ഈസ് ഡിപ്പെൻഡൻറ്റ് ഓൺ എക്സ്. അപ്പോൾ dy/dx നമ്മൾ വിളിച്ചാൽ എക്സ് മാറുമ്പോൾ വൈ എങ്ങനെ മാറും എന്ന് പറയാം. അപ്പോൾ അതിനുമാറ്റം, അതായത് എക്സ് വൈയെ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യും എന്നതിൻ്റെ ഒരു അളവാണ് ഈ ഡെറിവേറ്റീവ്. രണ്ടാമത്തെ കുറച്ചുകൂടെ നമ്മൾ കുറച്ചുകൂടെ വലിയ ക്ലാസ്സിലേക്ക് തരുമ്പോൾ പഠിക്കുന്ന വേറൊരു ഡെറിവേറ്റീവ് ഉണ്ട്, പാർഷ്യൽ ഡെറിവേറ്റീവ്. അതിന് നമ്മൾ dy/dx എന്ന് പറയുന്നത് dy/dx എന്നാണ് പഠിക്കുന്നത്. സപ്പോസ് വൈ എന്ന് പറയുന്ന ഒരു സംഗതി എക്സ്, ഇസഡ്, യു, വി, ഡബ്ല്യു ഇങ്ങനെ കുറേ പാരാമീറ്റേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്ന് കരുതുക. സോ വൈ ഈസ് എ ഫംഗ്ഷൻ ഓഫ് സോ മെനി വേരിയബിൾസ് എന്ന് നമ്മൾ ടെക്നിക്കലി പറയും. അവിടെ ഈ dy/dx എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും എടുക്കുന്നത് പ്രൊവൈഡഡ് ദ അതർ വേരിയബിൾസ് യു, വി, ഡബ്ല്യു ഇതെല്ലാം കോൺസ്റ്റൻ്റ് ആണ്. അതൊന്നും നിങ്ങളുടെ വൈയുടെ വാല്യൂനെ ബാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ dy/dxന് പ്രസക്തി ഇല്ല. ഓക്കെ, ഇവിടെ നിങ്ങൾ രണ്ട് സൊസൈറ്റികളിലെ സേ ക്രൈം റേറ്റിനെയാണ് കമ്പയർ ചെയ്യുന്നത്. ക്രൈം റേറ്റ് ഈസ് എ ഫംഗ്ഷൻ ഓഫ് എക്സ്, വൈ, ഇസഡ് ആൻഡ് വൺ ഓഫ് ദ വേരിയബിൾ ക്യാൻ ബി റിലിജിയൻ. പക്ഷേ ഈ dy/dReligion പറയുമ്പോൾ ബാക്കി എല്ലാം കോൺസ്റ്റൻ്റ് ആയിരിക്കണം. അപ്പോൾ നിങ്ങൾ ഇന്ത്യയും സ്കാൻഡിനേവിയൻ കൺട്രീസും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ സ്കാൻഡിനേവിയൻ കൺട്രിയും ഇന്ത്യയും തമ്മിൽ ഒരുപാട് വേരിയബിളുകളിൽ വ്യത്യാസമുണ്ട്. പോപ്പുലേഷൻ, എഡ്യൂക്കേഷൻ, GDP, അങ്ങനെ പോപ്പുലേഷൻ ഡെൻസിറ്റി, റേഷ്യൽ ഡിസ്ക്രിമിനേഷൻ, അങ്ങനെ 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 പല പല ഇനീക്വാലിറ്റീസ്, അങ്ങനെ ഒരുപാട് ഘടകങ്ങളിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ dy/dx cannot be determined with sufficient confidence. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കമ്പാരിസൺ ബാക്കി എല്ലാ രീതിയിലും ഐഡൻറ്റിക്കൽ ആയിട്ടുള്ള രണ്ട് സമൂഹങ്ങൾക്കിടയിൽ മാത്രമേ, അതിലൊന്നിൽ മതമുണ്ട് മതമില്ല, അപ്പോൾ മതമില്ലാത്തടത്ത് ഇങ്ങനെ എന്നൊരു കമ്പാരിസണിൽ അർത്ഥമുള്ളൂ. ഞാൻ വ്യക്തികളുടെ കാര്യത്തിലും ട്രൂ അല്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ എന്ന് പറയുന്ന ഒരാൾ, ഞാൻ ഒരു ക്രൈം ചെയ്യുന്നതിലേക്ക് എന്നെ നയിക്കുന്ന പല കാരണങ്ങളുണ്ടാകും. അതിലൊരു കാരണം ചിലപ്പോൾ എൻ്റെ മതവുമായിരിക്കാം. അപ്പോൾ എൻ്റെ മതം ഉപേക്ഷിക്കുന്നതുകൊണ്ട് ഞാൻ ആ ക്രൈം ചെയ്യാതാവുന്നില്ലല്ലോ, ചിലപ്പോൾ ക്രൈമിൻ്റെ ഇൻറ്റൻസിറ്റി കുറയുമായിരിക്കും. അതാ ഞാനത് നേരത്തെ എൻ്റെ ആദ്യം വാദം തുടങ്ങി അങ്ങനെ ആയിരുന്നു. ചില മതം പറയുന്ന ചില ഡിസ്ക്രിമിനേഷൻ, ഇപ്പോൾ ഉദാഹരണത്തിന് ജെൻഡർ ഇൻഇക്വാലിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ഒരു കാര്യം മതം പറയുന്നുണ്ടെന്ന് കരുതുക. നിങ്ങൾ ആ മതത്തിൻ്റെ പേരിൽ നിങ്ങളോട് നിങ്ങളുടെ മതം പറയുകയാണ്, നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ അടിമയായിട്ട് നിങ്ങൾ ട്രീറ്റ് ചെയ്യണം, നിങ്ങളുടെ മതം പറയുകയാണ്, നിങ്ങൾ ആ മതം ഫോളോ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെ ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യുന്നതിന് മതം ഒരു തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ദേർ ഇസ് എ പ്രിസ്ക്രിപ്റ്റീവ് ഇഷ്യൂ. അത് നിങ്ങൾ മതം ഉപേക്ഷിക്കുന്നതിലൂടെ അത് പരിഹരിക്കപ്പെടും. നിങ്ങൾ മതത്തിൻ്റെ അതുകൊണ്ട് അത് പരിഹരിക്കപ്പെടണമെന്ന് ഗ്യാരണ്ടി ഒന്നുമില്ല, പക്ഷേ പരിഹരിക്കപ്പെടാനുള്ളൊരു റീസൺ അതാകാം. അതാണ് ഞാൻ പറഞ്ഞത് അതിനകത്ത് വിത്ത് എന്താണ് ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് എന്നൊക്കെ പറയാവുന്നൊരു സംഗതി അവിടെ ഉണ്ട്. അതുകൊണ്ട് അത് സഹായിക്കാം എന്നേ സാധ്യതയുള്ളൂ, സഹായിക്കാനുള്ള സാധ്യതകളുണ്ടെന്ന് ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് മതം ഉപേക്ഷിച്ച ഉടനെ നിങ്ങൾ തങ്കപ്പെട്ട മനുഷ്യനാകും എന്നുള്ളത് ഒരു വളരെ ഹൈലി ഐഡിയലൈസ്ഡ് ആയിട്ടുള്ളൊരു വാദം മാത്രമാണ്.
പിന്നെ അത് നമുക്ക് മുദ്രാവാക്യങ്ങൾ എപ്പോഴും അതൊരു മുദ്രാവാക്യം എന്ന നിലയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ മതത്തെ എതിർക്കുകയാണ്, നിങ്ങൾക്കൊരു മുദ്രാവാക്യം എന്ന രീതിയിൽ അത് ഉപയോഗിക്കാം. പക്ഷേ മുദ്രാവാക്യങ്ങൾക്ക് എല്ലായ്പ്പോഴും ഈ ഒരു ആനുകൂല്യം കൊടുക്കണം. കാരണം അതിനകത്ത് ഒരല്പം വൈകാരികതയും ഒരല്പം എന്താണ് ഒരു എക്സൈറ്റ്മെന്റ് എലമെന്റും ഒക്കെ ഉണ്ടെങ്കിൽ മുദ്രാവാക്യം ക്യാച്ച് ചെയ്യാം. അതാണ് ഒരു മുദ്രാവാക്യം നമ്മൾ ഉദ്ദേശിക്കുന്നത്. മതം ഉപേക്ഷിക്കുന്നത് കൊണ്ട് ഒരാൾ മനുഷ്യനാവില്ല, അല്ലെങ്കിൽ മനുഷ്യനാവില്ല എന്നല്ല, ഇറ്റ് ഈസ് ഓൺലി വൺ ഓഫ് ദി പാരാമീറ്റർ എന്നുള്ള നിങ്ങളുടെ ഈ വാദം അംഗീകരിക്കുകയാണെങ്കിൽ, ഈ മതം ഉപേക്ഷിക്കുവാൻ വേണ്ടിയുള്ള നമ്മുടെ ഈ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡ്രൈവ് ഉണ്ടല്ലോ, അതിനെങ്ങനെയാണ് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുക? അതായത് ഒരു മനുഷ്യൻ അയാൾ മതവിശ്വാസിയായി കൊണ്ട് തന്നെ ഈ സമൂഹത്തിലെ ലോ അബൈഡ് ചെയ്ത് ജീവിക്കുന്നു, അയാളിപ്പോൾ നിർബന്ധിച്ച് നിങ്ങളെ മതം ഉപേക്ഷിപ്പിക്കുന്നതിൻ്റെ പിന്നിലുള്ള മോട്ടീവ് എന്താണ്? അത് നമ്മളൊരു വ്യക്തിയല്ലല്ലോ ട്രീറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് അപാകത ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. നമ്മളിതൊരു എന്താണ് ഒരു കാർ അടച്ച് വെടിവെക്കുന്നത് ഒരു മാസ് ഡ്രൈവ് എന്ന രീതിയിലാണല്ലോ ഇത്തരം സ്ലോഗനുകളെല്ലാം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു പലപ്പോഴും ഈ സമൂഹത്തിൻ്റെ നിലപാടുകളും കാഴ്ചപ്പാടുകളും മാറുന്നത് ഒരു വ്യക്തിയിലൂടെ ആയിക്കൊള്ളണമെന്നില്ല, ചിലപ്പോൾ അത് തലമുറകളിലൂടെ മാറുന്നതാണ്. ഇപ്പോൾ ഞാൻ ചിലയിടങ്ങളിൽ കൂട്ടിയിട്ടുള്ള ഒരു എക്സാമ്പിൾ, ഇപ്പോൾ എനിക്ക് ഓർമ്മയുള്ളൂ, എൻ്റെ നേരിട്ട് എൻ്റെ എക്സ്പീരിയൻസ് അനുഭവമുള്ളത്, എൻ്റെ കുഞ്ഞുകാലത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ ചുരിദാർ ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണ്, അവർ ശരിയല്ല എന്ന് പറയുന്നത് എൻ്റെ നാട്ടിൻപുറത്തൊക്കെ ഞാൻ വളരെ കോമൺ ആയിരുന്നു. അതായത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എനിക്ക് പരിചയമുള്ളൊരു ചേച്ചി വിവാഹം കഴിഞ്ഞ് പോയപ്പോഴത്തേക്കും ആ ചേച്ചി വിവാഹം കഴിഞ്ഞ ശേഷം ചുരിദാർ ഇടുന്നു എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ വലിയ സ്ത്രീകൾ, പ്രായമായ സ്ത്രീകൾ വലിയ കുലാഹലം ഉണ്ടാക്കി, അതായത് അവൾ എന്താണ് കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ ഓർമ്മയുണ്ട്. ഇപ്പോൾ അതില്ല. അതെങ്ങനെ മാറുന്നു വെച്ചാൽ ഈ വിവാഹം കഴിഞ്ഞിട്ട് ചുരിദാർ ഇടുന്ന കുഴപ്പമാണെന്ന് കരുതി ആൾക്കാരുടെ അഭിപ്രായം മാറിയതല്ല, അങ്ങനെയുള്ളവരെല്ലാം മാറി, തലമുറ വേറെ വന്നു, ആ പുതിയ തലമുറയ്ക്ക് ആ അഭിപ്രായമില്ല. അപ്പോൾ ഈ ഒറ്റപ്പെട്ട ആളുകൾ ചിലപ്പോൾ അഭിപ്രായം കൊണ്ട് ജീവിക്കുന്നുണ്ടാവും, പക്ഷേ മാസ് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവർ അഭിപ്രായം പറയാതായി, അല്ലെങ്കിൽ അവർ പതിയെ അതുമായിട്ട് സമരസപ്പെട്ടു. അപ്പോൾ അങ്ങനെ മാറ്റം ഉണ്ടാവാം. നിങ്ങളിപ്പോൾ മതം നിങ്ങളിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന ആധുനിക സമൂഹത്തിന് നിരക്കാത്ത മൂല്യബോധങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ നിരന്തരം ക്രിറ്റിസൈസ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കേട്ട് വളരുന്നൊരു തലമുറയ്ക്ക് ചിലപ്പോൾ അത് കുറച്ചുകൂടി ഈസിയറാക്കും ഇത് കളയാൻ. ഈ ഇതേ കാര്യം ശാസ്ത്രത്തിന് സയൻസിന് അപ്ലിക്കബിൾ അല്ലേ? ഉദാഹരണത്തിന് ഇപ്പോൾ സ്ത്രീകൾ പുരുഷന്മാരെ അപേക്ഷിച്ച് ഫിസിക്കൽ സ്ട്രെങ്ത് കുറഞ്ഞവരാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പ്രൂവ് ചെയ്യാം. പ്രൂവ് ചെയ്യാം, അവിടെ പൊളിറ്റിക്സ് കടന്നു വരുന്നു. അല്ല, അങ്ങോട്ട് ഞാൻ എത്തിയേ ഇല്ല. എൻ്റെ ചോദ്യം, എനിക്ക് പ്രൂവ് ചെയ്തൂടെ ഫിസിക്കൽ സ്ട്രെങ്ത് ഒരു പാരാമീറ്റർ ആയിട്ട് എടുത്താൽ പുരുഷന്മാരെക്കാൾ സ്ത്രീകൾ കായികമായി ദുർബലരാണ്, മനസ്സിലായില്ലേ? ആയതിനാൽ അവരെ സംരക്ഷിക്കണം എന്ന് ഞാൻ പറയുന്നിടത്ത് എൻ്റെ വാദം വരുന്നത് സയൻസിൽ നിന്നല്ലേ? പക്ഷേ ആയിരുന്നാൽ അവരെ സംരക്ഷിക്കണം, എന്തിൽ നിന്ന് സംരക്ഷിക്കണതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്? അല്ല, കായികമായി അവർക്ക് ആധുനിക സമൂഹത്തിൽ കായികമായി ദുർബലരായിട്ടുള്ള പുരുഷന്മാരെ ജീവിക്കുന്നു. അത് നല്ല ചോദ്യമാണ്. കായികമായി ദുർബലരായ പുരുഷന്മാരെയും സംരക്ഷിക്കേണ്ടി നമുക്ക് ജീവിക്കാൻ കഴിയുന്നില്ലേ? കാരണം സമൂഹം നമ്മൾ ഇന്ന് നമുക്ക് വന്യജീവികളിൽ നിന്നുള്ള ആക്രമണത്തെ നേരിടേണ്ടി വരുന്നില്ല. നമുക്ക് പുലിയെ ഓടിച്ച് തോപ്പിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ സൊസൈറ്റികൾ ആ പഴയ ഇതൊന്ന് മാറ്റി നമ്മുടെ സൗകര്യത്തിന് ഷേപ്പ് ചെയ്തെടുത്ത് കളഞ്ഞു. നമ്മൾ അങ്ങനെ സോഷ്യലി നമ്മൾ ഒരുപാട് പ്രൊട്ടക്റ്റഡ് ആണ്. ഞാൻ പണ്ട് ഉപയോഗിച്ചൊരു ഉദാഹരണമാണ്, നിങ്ങൾ ഈ മരത്തിലിരുന്ന് നിങ്ങളിരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ഒരു വിഡ്ഢിയാണെങ്കിൽ പോലും നിങ്ങളുടെ സമൂഹം പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾ അപ്പോഴേ എടുത്ത് ആശുപത്രി കൊണ്ടുപോകും. നിങ്ങൾ കാട്ടി ജീവിക്കുമ്പോഴാണ് സ്വന്തം മരം മുറിച്ചിടുന്നതെന്നുണ്ടെങ്കിൽ അവിടെ കടന്ന് ബ്ലീഡ് ചെയ്ത് മരിക്കും. അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ സൊസൈറ്റി ആധുനിക സമൂഹം പ്രൊട്ടക്ട് ബിൽഡ് ചെയ്തേക്കുന്ന ഈ പരസ്പരം ഒരു സിസ്റ്റമായിട്ട് മാറി അതിലെ ഇൻഡിവിജ്വൽസിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള രീതിയിലാണ്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പ്രൊട്ടക്ഷൻ സ്ത്രീക്ക് അല്ലാതെ തന്നെ കിട്ടുന്നുണ്ട്. പുരുഷന്മാരെല്ലാം കൂടെ സംഘം ചേർന്ന് പ്രൊട്ടക്ട് ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ശരി, ഓക്കെ. ഈ അതേപോലെ തന്നെ രസകരമായി ഞാൻ കണ്ടൊരു വാദമാണ് ഈ സ്ത്രീകളുടെ തലച്ചോറും പുരുഷന്മാരുടെ തലച്ചോറും തമ്മിൽ വ്യത്യാസം ഉണ്ടോ ഇല്ലയോ എന്ന് ഒരു സ്വതന്ത്ര ഇന്ത്യ സെമിനാറിൽ ഗൗരവപൂർവം വാദിക്കുന്ന മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ വാദമുഖത്തിന് എന്ത് തരം സിഗ്നിഫിക്കൻസ് ആണ് ഉള്ളതെന്ന് എനിക്ക് മനസ്സിലാകാത്തത് കൊണ്ടുകൂടിയാണ് ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിച്ചത്. അതെന്തെങ്കിലും സിഗ്നിഫിക്കൻസ് ഉണ്ടെങ്കിൽ മാത്രമല്ല, ഈ കായികമായിട്ടുള്ള ബലത്തിന് ഇന്നത്തെ സമൂഹത്തിൽ സിഗ്നിഫിക്കൻസ് ഇല്ലെങ്കിൽ മനസ്സിലായില്ലേ, നിങ്ങളുടെ തലച്ചോറിൻ്റെ വലിപ്പം സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായി മാറുമോ? കാരണം ആധുനിക സമൂഹം ഭൗതികമായിട്ടുള്ള ഇടപെടലുകൾ കൂടി ആവശ്യപ്പെടുന്ന ഒരു സമൂഹമാണല്ലോ. ഭൗതികമായ ഇടപെടലുകളാണല്ലോ ഇന്ന് നമ്മളെയൊക്കെ നിലനിർത്തുന്നത്. കായികമായിട്ടുള്ള ഇടപെടലേക്കാൾ ഭൗതികമായിട്ടുള്ള ഇടപെടലുകളാണ് അല്ലേ? നിങ്ങൾ പറഞ്ഞു നമ്മുടെ സമൂഹം എന്താണ് ഷേപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്നത് തന്നെ ഈ പരസ്പര പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു ത്വരയുടെ പുറത്താണ്. അതിൽ തന്നെ സക്സസ് എന്ന് പറയുന്നത് ഈ സമൂഹത്തിനകത്ത് നിങ്ങളുടെ ഭൗതികമായ ഇടപെടലുകൾ എത്രത്തോളം മെച്ചപ്പെട്ടതാണ് എന്നുള്ളതിനെ കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പോൾ അതുകൊണ്ടാണോ ഈ സ്വതന്ത്ര ഇന്ത്യ വേദികളിൽ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്? അതായത് സ്ത്രീയുടെ തലച്ചോറിൻ്റെ വലിപ്പം, അതിൻ്റെ വെയിറ്റ്, അത് പുരുഷന്മാരുടെ തലച്ചോറുകളുമായി താരതമ്യം ചെയ്യേണ്ട ആവശ്യം എന്താണ് ശരിക്കും? എനിക്കത് മനസ്സിലായിട്ടില്ല ആവശ്യം എന്താണ്. അത് എനിക്ക് അതിന് പിന്നിലുണ്ടാകുക പ്രവർത്തിക്കുന്നതായിട്ട് കരുതുന്ന കാരണം, ഈ പറഞ്ഞതുപോലെ എനിക്ക് രാഷ്ട്രീയമില്ല പക്ഷേ എന്നൊരു ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ. അതായത് ഞാൻ പറയും
പക്ഷെ ഇതെന്റെ രാഷ്ട്രീയം അല്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയം, അതായത് നീ ചമ്മന്തി അരക്കണ്ട, തേങ്ങ അരച്ചിട്ടൊരു കറി വെച്ചാൽ മതി എന്ന് പറയുന്ന പോലത്തെ ഒരു സംഗതിയാണ് അവിടെ വരുന്നത്. അതായത് സ്വയം തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതായത് നമുക്ക് സമത്വം വേണം നമ്മൾ ബാധിക്കുന്നു, പക്ഷേ ഈ സമത്വം വേണമെങ്കിൽ ഇവരെ ശരിക്കും ഈക്വലാക്കിയാൽ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ, അതുകൊണ്ട് ഇവർ സമന്മാരാകണമല്ലോ എന്നൊരു ഒരു നിർബന്ധ ബുദ്ധി അവിടെ പ്രവർത്തിക്കുന്നതിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ഇത് ഇത് ഒരു രസകരമായ പോയിന്റാണ്. ഈ ഈ സമത്വത്തിന് അങ്ങനെ ഒരു ആവശ്യമുണ്ടോ? ഇല്ല. അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രണ്ട് പുരുഷന്മാരെ നമ്മൾ എങ്ങനെ ഈക്വലാക്കും? എന്തൊക്കെ രീതിയിൽ നമ്മൾ രണ്ട് പുരുഷന്മാരെ താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ അവർ തമ്മിൽ സാമ്യത്തെക്കാളും കൂടുതൽ വ്യത്യാസങ്ങളാണ് ഉള്ളത്. എന്നിട്ട് നമ്മൾ അവർ രണ്ടുപേരെ നിയമത്തിന് മുമ്പിൽ തുല്യരാണെന്ന് കണക്കാക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടില്ലല്ലോ. പിന്നെ രണ്ട് സ്ത്രീയും പുരുഷനും തമ്മിൽ നിയമത്തിന് മുമ്പിൽ തുല്യരാക്കാൻ നമുക്ക് ഇത്ര ഈ ന്യൂറോ സയൻസിൻ്റെ സഹായം വേണ്ടി വരുന്നത്? അവിടുന്ന് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടാണോ നമ്മൾ സ്ത്രീയും പുരുഷനെ തുല്യരാക്കാൻ പോകുന്നത്? അത് സാമൂഹ്യമായ പ്രശ്നമല്ലേ? അതുപോലെ തന്നെ ഇതെൻ്റെ രാഷ്ട്രീയ നിലപാടല്ല പക്ഷേ എന്ന് പറയുന്ന ഈ വാദങ്ങളും ഈ സ്വാതന്ത്ര്യ ഇന്ത്യക്കിടയിൽ വളരെ ഒരു ഫാഷണബിൾ സ്റ്റേറ്റ്മെന്റ്. അത് കഴിഞ്ഞിട്ട് രാഷ്ട്രീയമായിരിക്കും ഉറപ്പായും. ഈ രാഷ്ട്രീയം ഇല്ല എന്ന് പറയുന്നത് തന്നെ ഒരു രസമുള്ള പൊസിഷൻ ആണല്ലോ. എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് മനസ്സിലാകില്ല. ഈ പക്ഷേ ഇത് എന്തിനാണ് ഇതിങ്ങനെ പറയുന്നത്? എനിക്ക് രാഷ്ട്രീയമില്ല എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ശരിക്കും പറയുന്നത് എന്താണ്? അത് പറയുന്നത് എന്റെ രാഷ്ട്രീയം പുറത്തു പറയാനുള്ളതല്ല എന്നാവാം. അത് രാഷ്ട്രീയത്തെ കുറിച്ച് എനിക്ക് അറിവില്ല എന്നാണ് പറയുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏറ്റവും ന്യൂട്രൽ ആയിട്ട് പറഞ്ഞു. അത് ഈ ആ വാക്കാണ് പ്രശ്നം. ഈ ന്യൂട്രൽ ആവാനായിട്ട് നിങ്ങൾ രാഷ്ട്രീയം ഉപേക്ഷിക്കേണ്ടതുണ്ടോ? രാഷ്ട്രീയം ഇല്ലാത്ത അവസ്ഥയാണ് ന്യൂട്രൽ എന്ന് പറയുന്നത്. എന്താണ് ന്യൂട്രൽ എന്ന് പറയുന്ന അവസ്ഥ? പലരും പറയാറുണ്ട് ഞാൻ അങ്ങനെ പക്ഷങ്ങളൊന്നും ഇല്ലാത്ത മനുഷ്യനാണ്, അൺഅഫിലിയേറ്റഡ് ആണ്. അൺഅഫിലിയേറ്റഡ് ആണ്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ ഭൂമി ഉരുണ്ടതാണെന്നും പരന്നതാണെന്നും രണ്ടുപേര് വാദിച്ചാൽ ഞാൻ നിഷ്പക്ഷനാണ്. അത് അത് എന്തുതരം ഇഷ്ടമല്ല പരന്നതുമല്ല എന്ന വാദം എടുക്കുന്നത്? അപ്പോൾ ഇന്ന് നമ്മളെ രണ്ടുപേരും കൂടി കാട്ടിലൂടെ നടക്കാൻ വരുന്നത് നിങ്ങളൊരു പുലി അല്ലെങ്കിൽ കടുവ ഓടിച്ചിടുകയാണെങ്കിൽ നിങ്ങൾ ഓടുകയും ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾ രണ്ടുപേരെയും പ്രോത്സാഹിപ്പിക്കുന്നതാണോ നിഷ്പക്ഷത? എനിക്ക് ഇത് അറിയാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം അങ്ങനെ ഒരു നിലപാടാണ് ഇവിടുത്തെ സ്വാതന്ത്ര്യം ഇന്ത്യ എടുക്കുന്നത്. അല്ല, അത് വ്യക്തമായും തെറ്റിദ്ധാരണയാണ് അല്ലെങ്കിൽ മനഃപൂർവ്വം അങ്ങനെ നടിക്കുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുറേ പേര് തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എനിക്ക് നേരിട്ടറിയാവുന്ന ഒരുപാട് പേര്. ഈ ആര് പറയുന്നത് ശരിയല്ല, ഞാൻ പറയുന്ന അടുത്താണ്, അല്ലെങ്കിൽ ഇത് ന്യൂട്രലാണ് എന്ന് പറയുമ്പോൾ ഒരു ഐഡിയൽ പൊസിഷനാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതായത് ദാറ്റ് സിംപ്ലി മീൻസ് യു ആർ അണേബിൾ ടു മേക്ക് എ കമൻറ്റ്. നിങ്ങൾക്ക് അത് മനസ്സിലാകുന്നത് ഇപ്പൊ രണ്ടുപേരും രണ്ടാളുകളുടെ മുഖം നോക്കിയിട്ട് നിങ്ങൾക്കിടയിലുള്ള സാമ്യം ഞാൻ പെട്ടെന്ന് കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞ ഒരാളെ പറഞ്ഞപ്പോൾ എൻ്റെ ഒരു സഹപ്രവർത്തകൻ പറഞ്ഞത് അത് വ്യത്യാസം മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ടാണ് ഈ സാമ്യം കണ്ടുപിടിക്കുന്നതെന്നാണ്. അത് അതുപോലൊരു സംഗതി. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ രണ്ട് അഭിപ്രായങ്ങൾ വരും, രണ്ട് പക്ഷങ്ങൾക്കിടയിലോ രണ്ട് വ്യക്തികൾക്കിടയിലോ അഭിപ്രായം വരുമ്പോൾ ആ രണ്ടും കണക്കാം എന്ന് പറയാൻ വളരെ എളുപ്പമാണ്. ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇത് ശരിയല്ല, ഇത് തെറ്റാണെന്ന് പറയണമെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് കുറച്ച് പഠിക്കേണ്ടി വരും. ഇതിലൊരുന്ന് നിങ്ങൾ പഠിച്ചതിന് ശേഷം ഒരു പക്ഷം പറയുന്നത് ശരിയാണെന്ന് തീരുമാനത്തിലെത്തുന്നത് എങ്ങനെയാണ് ഒരു മോശം കാര്യമാകുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ പഠിച്ചതിന് ശേഷം രണ്ടുപേർ ഇതുപോലെ ഒബ്സർവറായിട്ട് നിന്നുകൊണ്ട് ഒരാൾ ആ പക്ഷത്തെ ശരിയെന്ന് കരുതുകയും വേറൊരാൾ ഈ പക്ഷത്തെ ശരിയെന്ന് കരുതുകയും ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. ഒരുപാട് ഘടകങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ പറഞ്ഞ പോലെ കാഴ്ചപ്പാടുകളുടെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഓരോ വ്യക്തിക്കും അവരുടേതായ കാരണങ്ങളുണ്ടാകും ഓരോ പക്ഷത്തെയും ന്യായീകരിക്കാൻ. പക്ഷേ അതിലൊരു പക്ഷം മറ്റേ പക്ഷത്തെ വേണ്ടി ശരിയാണെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞാണ് എനിക്ക് മനസ്സിലാകാത്ത വാദം. അത് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലാത്തൊരു നിലപാടാണെന്ന് എനിക്ക് തോന്നുന്നുള്ളു. നിങ്ങൾക്ക് രണ്ട് നിലപാടുകൾ നമ്മൾ ക്ലാഷ് ചെയ്യുമ്പോൾ ഒന്നുകിൽ ഒരു പക്ഷം ശരിയാണെന്നും മറ്റേ പക്ഷം തെറ്റാണെന്ന് പറയാം, അല്ലെങ്കിൽ രണ്ട് പക്ഷങ്ങളും എന്തുകൊണ്ട് തെറ്റാണ്. ഇപ്പോൾ ഒരാൾ 2+2=4 എന്നും വേറൊരാൾ 2+2=3 എന്നും, അല്ല 2+2=5 എന്നും ഒരാൾ 2+2=3 എന്നും വാദിക്കുമ്പോൾ എന്തുകൊണ്ട് ഇത് രണ്ടും തെറ്റാവുന്നു എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയണം, അല്ലെങ്കിൽ രണ്ടും തെറ്റാ എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഉത്തരം വേണം. പക്ഷെ അങ്ങനെ ഉത്തരം ഇല്ല ഇവിടെ ഉള്ളവരുണ്ടാകാം. ഞാൻ പറഞ്ഞത് പലപ്പോഴും അങ്ങനെയുള്ള ഉത്തരങ്ങളല്ല നമ്മൾ കാണുന്നത്. നമ്മൾ കാണുന്നത് ഇത് രണ്ടും ശരിയല്ല എന്ന് പറയുന്നിടത്താണ് ഞാൻ ഐഡിയൽ ആകുന്നത് എന്ന മട്ടിൽ മേ ബി അത് പേഴ്സണലി ഞാൻ അതിനോട് യോജിക്കുന്നില്ല. അതിന് അത് അത് ഏതെങ്കിലും രീതിയിൽ ആ രീതിയിലുള്ളൊരു സ്വതന്ത്രം അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ശരിയെന്ന് പറയാനുള്ള കേപ്പബിലിറ്റി എനിക്ക് ഉള്ളപ്പോഴാണ് ഞാൻ സ്വതന്ത്രനാകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ദേർ ഇസ് സംതിങ് ഹോൾഡിങ് യു, എന്തെങ്കിലും നിങ്ങളെ പിന്നിലേക്ക് വലിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വതന്ത്രമല്ല. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതിൻ്റെ ലോജിക്ക്.